ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ പരിശുദ്ധ റമദാൻ മാസത്തിലാണല്ലോ പോകുന്നത് നമ്മൾ നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ കൊളസ്ട്രോൾ ബ്ലഡ് പ്രഷർ ഷുഗർ ഇതെല്ലാം നമുക്ക് നോർമൽ ആവാൻ പറ്റും നമ്മൾ നോമ്പ് തുറക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് നോൽക്കുന്നതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടും പക്ഷേ നമ്മൾ നോമ്പ് തുറക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടില്ല അപ്പം എങ്ങനെയാണ് ഒരു ഹെൽത്തി ആയിട്ട് നോമ്പ് തുറക്കാം എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എല്ലാവരും ഈറ്റപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത് ഈ ഈറ്റപ്പഴത്തിൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് ഇനി ഈറ്റപ്പഴം എന്ന് പറയുന്നത് എളുപ്പം ഡൈജസ്റ്റ് ആകുന്ന ഒരു സാധനമാണ് നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് ലെവല് ഈ ഈറ്റപ്പഴം നോർമലാക്കും ഈത്തപ്പഴം കഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുക വെള്ളം ഇടയ്ക്കിടക്ക് നോമ്പ് തുറന്ന ശേഷം കുടിക്കണം ഇപ്പൊ നല്ല ചൂടാണ് അപ്പൊ ഇടയ്ക്കിടക്ക് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് നമ്മൾ നോമ്പ് നോക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള വാട്ടർ കണ്ടന്റ് വളരെ കുറവാണ് അപ്പൊ നമ്മൾ നോമ്പ് തുറന്ന ശേഷം ഞാൻ പറഞ്ഞ പോലെ ഇടയ്ക്കിടക്ക് വെള്ളം കുടിക്കണം നമ്മൾ നോമ്പ് തുറന്ന ശേഷം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് പക്ഷെ നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കിയിട്ടാണ് കുടിക്കാറുള്ളത് അപ്പോൾ ഈ ജ്യൂസിൽ നമ്മൾ ഒരുപാട് പഞ്ചസാര ഇട്ട് കുത്തി കലക്കിയിട്ട് കാര്യമില്ല നമുക്ക് ആ ഫ്രൂട്ട്സിന്റെ പോലും ഗുണം കിട്ടാൻ പോകുന്നില്ല സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫ്രൂട്ട്സ് പോലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റൂല നമ്മൾ വാങ്ങുന്ന ഫ്രൂട്ട്സിലും ധാരാളം വിഷാംശമൊക്കെ അടങ്ങിയിട്ടുണ്ടാവും അപ്പൊ നമുക്ക് നല്ല വിശ്വാസം എന്ന് തോന്നുന്ന ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാം പിന്നെ ഏത് ഫ്രൂട്ട്സ് വാങ്ങുകയാണെങ്കിലും അത് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി കഴിക്കുക ചുടുവെള്ളത്തിലിട്ട് കഴുകുക അങ്ങനെ നമുക്ക് അറിയാവുന്ന വിഷാംശങ്ങളെ തടയാൻ പറ്റുന്നതിലൊക്കെ തടഞ്ഞിട്ട് അതൊക്കെ റെഡി ആക്കിയിട്ട് നമുക്ക് സേഫ് ആയി എന്ന് തോന്നുന്ന ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് അതെല്ലാം ഫ്രഷ് ആക്കി കഴുകിയിട്ട് കഴിക്കുക നമ്മൾ നോമ്പിന് എപ്പോഴും ഉണ്ടാക്കാനുള്ള സംഭവമാണ് പൊരിക്കടികള് ഈ പൊരിക്കടികള് കുറെ ഫാറ്റ് ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ടാവും അപ്പൊ നമ്മള് ഈ പൊരിക്കടികളൊക്കെ കഴിക്കുന്നതിൽ നല്ല ലിമിറ്റ് പാലിച്ച് കഴിക്കുക നമ്മൾ കഴിക്കുന്നതിന് ക്വാണ്ടിറ്റി ഒക്കെ കുറച്ച് കഴിക്കുക ഈ പൊരിക്കടികളിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റ് കാരണം നമ്മൾ നല്ല പൊണ്ണത്തടി വെക്കും പിന്നെ നമ്മൾ നോമ്പിന് മിക്ക ദിവസം ഉണ്ടാക്കാറുണ്ട് തരിക്കഞ്ഞി പാൽവായക്ക ജീരകക്കഞ്ഞി ഒക്കെ ഇത് നമ്മുടെ ഇത് കുടിക്കുന്നതൊക്കെ നല്ലതാണ് ഇത് എന്താണേലും ലിമിറ്റ് ചെറുതായിട്ട് വേണം കേട്ടോ നമ്മൾ തരിക്കൊന്നി ഒക്കെ കുടിക്കുമ്പോൾ നമ്മുടെ വിശപ്പും എളുപ്പം മാറും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ നമുക്ക് മാറാൻ സഹായിക്കും നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളൊരു മീല് കഴിക്കുമല്ലോ അപ്പൊ ഈ മീല് കഴിക്കുമ്പോൾ നമ്മൾ എളുപ്പം ദഹിക്കുന്നതും അതുപോലെ തന്നെ ഫാറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം എല്ലാവർക്കും ഈ റമദാന് നമുക്ക് മുന്നോട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാം അപ്പൊ നമ്മൾ എല്ലാവരും ഇപ്പൊ ലോക്ക്ഡൌണിലാണല്ലോ ഈ കൊറോണ എന്ന മഹാമാരി നമ്മളെല്ലാവരും ഭീതിയിലാക്കിയിട്ടാണ് അപ്പൊ നമുക്ക് ഈ റമദാൻ മാസത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു കൊറോണ എന്ന മഹാമാരിയെ തുടച്ചു നീക്കാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കാം അപ്പൊ നിങ്ങൾ എല്ലാവരും വീട്ടിൽ സേഫ് ആയിരിക്കുക ഏവർക്കും റമദാൻ ആശംസകൾ നേരുന്നു താങ്ക് യു